ഭാഗം പ്രധാനപ്പെട്ട കർമ്മങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ദിവസങ്ങളാണ്. അതിൽ നോമ്പുണ്ട്, നിസ്കാരമുണ്ട്, സദഖയുണ്ട്, ബലികർമ്മമുണ്ട്, ഹജ്ജുണ്ട്, തവാഫുണ്ട്, സഹയുണ്ട്, അതുപോലെ ദാനധർമ്മങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങി മഹാനായ ഇബ്നു ഹജർ അൽ-അസ്ഖലാനി റളിയല്ലാഹു തആല എന്ന് സൂചിപ്പിക്കുന്നത് കാണാം. ഇങ്ങനെ ഉമ്മഹാത്തുൽ ഇബാദ, ആരാധനയിലെ മാതാക്കൾ പ്രധാന കർമ്മങ്ങളെല്ലാം സമ്മേളിച്ച ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ ആദ്യ ഭാഗം. അതുകൊണ്ടാണ് ദുൽഹജ്ജിന്റെ ആദ്യ ഭാഗത്തിന് ഇത്രയും വലിയ മഹത്വം ലഭിച്ചത്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. റമദാനിലെ അവസാനത്തെ പത്തിനേക്കാൾ മഹത്വമുണ്ട് ദുൽഹജ്ജ് ആദ്യ പത്തിന് എന്ന് മഹാന്മാർ, പല മഹാന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം യൗമു അറഫ, യൗമു അറഫയാണ് ഏറ്റവും നല്ല ദിവസം. ഏറ്റവും നല്ല ദിവസം യൗമു അറഫയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരേ മനസ്സോടെ, ഒരേ വേഷത്തോടെ, ദേശഭാഷകൾക്കതീതമായി, വർണ്ണങ്ങൾക്കതീതമായി, എല്ലാത്തിനുമപ്പുറം ഒരേ മനസ്സോടെ മഹ്ഷറ വൻസഭയിൽ ഒരുമിച്ച് കൂടുന്നത് പോലെ അറഫ മൈതാനിയിൽ ഒരുമിച്ചുകൂടി അല്ലാഹ് എന്ന ചിന്തയിൽ മാത്രം റബ്ബിനോട് ദുആ ചെയ്യുന്ന ദിവസമാണ്. ഇബ്ലീസുൽ അയിൻ ഏറ്റവും നികൃഷ്ടനായി, നീചനായി, നിസ്സാരനായി, കോപിഷ്ടനായി കാണപ്പെടുന്ന ദിവസം അത് യൗമു അറഫയാണ്. അറഫാ ദിവസത്തിന്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുകയല്ല, നമ്മുടെ വിഷയവും അതല്ല. എന്നാലും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്, വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് യൗമു അറഫ. യുകഫിറു സനത്തൈൻ, ആ അറഫാ ദിവസം നാം എടുക്കുന്ന നോമ്പ് രണ്ടു വർഷത്തെ പാപങ്ങളാണ് നമുക്ക് പുറത്തു തരുന്നത്. രണ്ടു വർഷത്തെ പാപം. ആശൂറാ ദിവസത്തെയും മറ്റു നോമ്പുകളുടെയൊക്കെ മഹത്വം വിശദീകരിക്കുന്നിടത്ത് കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷങ്ങൾ ആ നോമ്പിനാൽ പൊറുക്കപ്പെടുന്നുണ്ട്. എന്നാൽ അറഫാ ദിവസത്തെ നോമ്പ് അങ്ങനെയല്ല. കഴിഞ്ഞ വർഷത്തെ നോമ്പ് ദോഷങ്ങളും പൊറുക്കും, ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെ ദോഷങ്ങളും പാപങ്ങളും പൊറുത്തു തരും റഹ്മാനായ റബ്ബ്. റബ്ബിന്റെ റഹ്മത്താണ്, റബ്ബിന്റെ കാരുണ്യമാണ്, റബ്ബിന്റെ ഔദാര്യമാണ്. മഹാനായ അബ്ദുല്ലാഹ് ബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു, സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹുവിന്റെ സമീപത്ത് ചെല്ലുകയാണ്. മഹാനവറുകൾ തന്റെ കാൽ മുട്ടുകളിലാണ് അറഫ മൈതാനിയിൽ നിൽക്കുന്നത്. എന്നിട്ട് ഐനാഹു തദ്രിഫാൻ, കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണുകൾ സജലമാണ്, കരഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു. സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു ഇമാം ഷാഫിഈ തങ്ങളെ പോലെ, മാലിക് ഇമാമിനെ പോലെ, അബൂ ഹനീഫ തങ്ങളെ പോലെ മുജ്തഹിദ് മുത്ലഖ് എന്നറിയപ്പെടുന്ന മഹാനാണ്. അത്രയും സ്ഥാനമുള്ള, പാണ്ഡിത്യമുള്ള, അത്രയും മഹത്വമുള്ള സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു. ചിലപ്പോഴൊക്കെ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് മഹാനവറുകൾ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി സുജൂദിലേക്ക് വീഴുമ്പോ പിന്നെ മഹാനവറുകൾ തല ഉയർത്തുന്നത് ഇശാഇന്റെ ബാങ്കുകൾക്കുമ്പോഴാണ്. ഒരു മഹാൻ പറഞ്ഞു, ഞാൻ തവാഫ് ചെയ്യാൻ ആരംഭിക്കുകയാണ്, ആ സമയത്താണ് സുഫിയാൻ സൗരി റളിയല്ലാഹു തആല നിസ്കരിക്കാൻ തുടങ്ങിയത്, സുജൂദിൽ കിടക്കുകയാണ്. തവാഫ് ഏഴും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും മഹാനവറുകൾ അതേ കിടത്തത്തിലാണ്. ഇതാണ് സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു. അത്രയും അള്ളാഹുവിനോട്, അത്രയും ഇബാദത്തിൽ ലയിച്ച മഹാന്മാർ സുഫിയാൻ സൗരി, സുഫിയാൻ ഇബ്നു ഉയൈന, അങ്ങനെ സുഫിയാനൈൻ ചരിത്രത്തിൽ അറിയപ്പെടുന്ന രണ്ട് സുഫിയാനുകൾ, രണ്ടും മഹാന്മാരാണ്. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഖൽബ് നന്നാക്കി തരുമാറാകട്ടെ. സുഫിയാൻ സൗരി തങ്ങൾ അറഫാ മൈതാനിയിൽ ഇരുന്ന് കരയുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാന്റെ സമീപത്തേക്ക് ചെന്നു അബ്ദുല്ലാഹ് ബിൻ മുബാറക് റളിയല്ലാഹു തആല അൻഹു, ചോദിച്ചു, മൻ അസ്വഉ ഹാദൽ ജംഇ ഹാല, ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ജനലക്ഷങ്ങൾ ഈ സംഗമത്തിൽ ഏറ്റവും മോശക്കാരനാരാണ്, ഏറ്റവും മോശക്കാരനാരാണ്? മഹാനായ സുഫിയാൻ തങ്ങൾ പറഞ്ഞു, ഈ ദിവസവും റബ്ബ് എനിക്ക് പൊറുത്തു തരില്ല, റബ്ബിന്റെ മഗ്ഫിറത്ത് എനിക്ക് ലഭിക്കുകയില്ല എന്നാരെങ്കിലും വിചാരിച്ചാൽ അവനാണ് ഈ സംഗമത്തിൽ, ഈ സമ്മേളനത്തിൽ ഏറ്റവും മോശക്കാരനെന്ന് മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന ദിവസം, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്ന ദിവസം, മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അറഫാ മൈതാനിയിൽ ഒരുമിച്ച് കൂടി നിൽക്കുന്ന ജനലക്ഷങ്ങളുടെ പ്രാർത്ഥനയും
അവരുടെ കണ്ണുനീരും കണ്ട് മലായിക്കത്തിനോട് അഭിമാനം പറയുന്ന ദിവസം, മലായിക്കത്തിനോട് ചോദിക്കുന്ന അവരെന്താണ് ചോദിക്കുന്നത്? അവർ നിന്റെ മഗ്ഫിറത്താണ് ചോദിക്കുന്നത്. അവർ എന്തിൽ നിന്നാണ് കാവലിനെ ചോദിക്കുന്നത്? നിന്റെ അദാബിൽ നിന്നാണ് കാവലിനെ ചോദിക്കുന്നത്. അവർ എന്റെ അദാബിനെ കണ്ടിട്ടില്ല, എന്റെ സ്വർഗത്തെ കണ്ടിട്ടില്ല, കാണാത്ത സ്വർഗത്തെയാണ് അവർ ചോദിക്കുന്നത്. എന്റെ നരകം അവർ കണ്ടിട്ടില്ല, കാണാത്ത നരകത്തിൽ നിന്നാണ് അവർ കാവലിനെ ചോദിക്കുന്നത്. എന്റെ അദാബ് അവർ അനുഭവിച്ചിട്ടില്ല, അറിയാത്ത അദാബിൽ നിന്നാണ് അവർ കാവലിനെ ചോദിക്കുന്നത്. ഇങ്ങനെ മലായിക്കത്തിന്റെ മുമ്പിൽ അറഫാ മൈതാനിയിൽ ഒരുമിച്ചുകൂടി നിൽക്കുന്ന ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി അള്ളാഹു അഭിമാനം പറയുന്ന ദിവസം, അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്ന ദിവസം, ആ റഹ്മത്ത് കണ്ടിട്ടാണ് പിശാജ് കോപിതനാകുന്നത്. ആ ദിവസത്തേക്കാൾ കോപിഷ്ടനായി പിശാജിനെ കാണപ്പെടുന്നില്ല. അത്രയും മഹത്വമുള്ള ദിവസം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോ ഷാഹിദിൻ വ മഷ്ഹൂദ്, മഷ്ഹൂദ് എന്നതിന്റെ വ്യാഖ്യാനം അത് യൗമു അറഫയാണ് എന്ന് അയിമത്ത് മുഫസ്സിലീങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെ മഹത്വമുള്ള ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോ ലാഘവത്തോടെ കാണാൻ പാടില്ല. കാര്യഗൗരവത്തോടെ നല്ല ദിവസങ്ങളെ സമീപിക്കാനും അതിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാനും റബ്ബിന്റെ മഗ്ഫിറത്ത് സ്വീകരിക്കാനും നാം തയ്യാറാകണം. ആ ദിവസവും നമുക്ക് ഇബാദത്ത് കൊണ്ട് സജീവമാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ റബ്ബിന്റെ തൗഫീഖ് ഇല്ല എന്നാണ് അതിന്റെ മഅന. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ, നമുക്കതിന് അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഖ്റാ വറബ്ബുകൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാലം യഅലം. റബ്ബ് വലിയ ഔദാര്യവാനാണ്, അള്ളാഹു വലിയ ഔദാര്യവാനാണ്. അള്ളാഹുവിന്റെ ഔദാര്യത്തിന്റെ ഭാഗമാണ് നാം ഇവിടെ ജീവിക്കുന്നത്, നാം വെള്ളം കുടിക്കുന്നത്, നാം ഭക്ഷണം കഴിക്കുന്നത്, നാം ഇഷ്ടമുള്ളയിടത്തേക്ക് യാത്ര ചെയ്യുന്നത്, ഇഷ്ടമുള്ള വാഹനത്തിൽ കയറുന്നത്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നത്, ഇതെല്ലാം റബ്ബിന്റെ ഔദാര്യമാണ്. നമുക്ക് ഭൂമി കീഴ്പ്പെടുത്തി തന്നത്, നമുക്ക് വാഹനങ്ങൾ മൃഗങ്ങൾ കീഴ്പ്പെടുത്തി തന്നത്, എല്ലാം ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, എല്ലാം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിരുന്നത് ഒക്കെ റബ്ബിന്റെ ഔദാര്യമാണ്. അപ്പൊ അള്ളാഹുവിന്റെ കറം, അള്ളാഹു തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഒരു മനുഷ്യന് ഒരു സദഖ കൊടുക്കുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുമ്പോ അവൻ എന്തെങ്കിലും പ്രതീക്ഷിക്കാതിരിക്കുകയില്ല, എന്തെങ്കിലും പ്രതീക്ഷിക്കാതിരിക്കുകയില്ല. എന്നാൽ അള്ളാഹുവിന്റെ കറം അങ്ങനെയല്ല, ഔദാര്യമാണ്. അവനൊന്നും തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പ്രതീക്ഷിക്കാൻ അള്ളാഹുവിനെ അള്ളാഹു അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആളുമല്ല, അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടില്ല. അതേസമയം മനുഷ്യൻ അങ്ങനല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് വല്ലതും പ്രതീക്ഷിക്കാൻ മനുഷ്യന് സാധ്യതയുണ്ട്, അതാണ് മനുഷ്യന്റെ സ്വഭാവം. എന്നാൽ അള്ളാഹുവിന്റെ കറം അങ്ങനെയല്ല, അള്ളാഹുവിന്റെ കറം കൊണ്ടാണ് നാം ജീവിക്കുന്നത്. ഇഖ്റാ ബിസ്മി റബ്ബികല്ലദീ ഖലഖ്, മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളെയും അള്ളാഹു പടച്ചങ്ങ് വിട്ടക്കല്ല. പടച്ചതിനു ശേഷം ഖലഖ ഫസവ്വ വല്ലദീ ഖദ്ദറ ഫഹദ വല്ലദീ അഖ്റജൽ മർആ, ഇങ്ങനെയൊക്കെ തുടങ്ങി മനുഷ്യന് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ സൂറത്തുൽ അഅലയിൽ അള്ളാഹു പറയുന്നത് കാണാം. മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചു, നല്ല രൂപം നൽകി, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കൊടുത്തു, വഴികളൊക്കെ കാണിച്ചു കൊടുത്തു. ഭക്ഷണം എവിടെയാണ് അവിടേക്ക് എത്തിക്കാൻ, നമ്മുടെ വെള്ളം എവിടെയാണ് അവിടേക്ക് എത്തിക്കാൻ, നാം എവിടെയാണ് വീട് വെക്കേണ്ടത് അവിടേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഓരോ സ്ഥലത്തും നമുക്ക് ആവശ്യമായത് എവിടെയാണോ അള്ളാഹു നിക്ഷേപിച്ചു വച്ചത്, നമുക്ക് ആവശ്യമുള്ളത് ചില സ്ഥലങ്ങളിൽ അള്ളാഹു നിക്ഷേപിക്കുന്നു, അവിടേക്ക് നമ്മെ എത്തിക്കുന്നു. ഇത് റബ്ബിന്റെ കറമിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ കറമ വിശാലമാണ്. അത് ആസ്വദിക്കാനും അനുഭവിക്കാനും അതിന് നന്ദി ചെയ്യാനും റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖാ, എല്ലാം സൃഷ്ടിക്കുന്നു റബ്ബെല്ലാം സൃഷ്ടിക്കുന്നു, സുമ്മ ഹദാ, എന്നിട്ട് ഹിദായത്ത് നൽകുകയും ചെയ്യുന്നു, അതിന് ജീവിക്കേണ്ട മാർഗം വരച്ച് കാണിച്ചു കൊടുക്കുന്നു. മനുഷ്യനാകട്ടെ മറ്റു ജീവജാലങ്ങളാകട്ടെ, അവരെ പടക്കുകയും സൃഷ്ടിക്കുകയും അവർ ജീവിക്കേണ്ട രീതിയും വഴിയും അള്ളാഹു അടയാളപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. മനുഷ്യനെയും അങ്ങനെ തന്നെയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, അല്ലദീ ഖലഖനി,
എന്നെ പടച്ച എന്റെ റബ്ബ് ഫഹുവ യഹ്ദീൻ, ആ റബ്ബാണ് എന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, എനിക്ക് മാർഗ വഴി കാണിച്ചിരുന്നു കൊണ്ടിരിക്കുന്നത്, ഞാൻ ജീവിക്കേണ്ട മാർഗം കാണിച്ചു കൊണ്ടിരിക്കുന്നത്, എന്നെ ഹിദായത്തിലാക്കുന്നത്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹു സൃഷ്ടിക്കുകയും ആവശ്യമായ വഴി കാണിച്ചു തരികയും ചെയ്തു. ഇതല്ലാന്റെ കർമ്മമാണ്. നമ്മ സൃഷ്ടിച്ചു, സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചിരുന്നു, നരകത്തിന്റെ വഴിയും കാണിച്ചിരുന്നു, നിങ്ങൾ ജീവിക്കേണ്ടത് സ്വർഗത്തിന്റെ വഴിയിലാണ് എന്ന് വഴി നമുക്ക് കാണിച്ചിരുന്നു. അതിന് അമ്പിയാക്കളെ നിശ്ചയിച്ചു, പരിശുദ്ധമായ ഖുർആൻ തന്നു, ആലിമീങ്ങളെയും സാദാത്തുക്കളെയും സംവിധാനിച്ചു. അങ്ങനെ വഅളു പറഞ്ഞു തരാനും വഴി കാണിച്ചു തരാനും നിരന്തരം നിർദ്ദേശങ്ങൾ നൽകാനും അള്ളാഹു സംവിധാനം ഒരുക്കിയതും അള്ളാഹുവിന്റെ കറമാണ്, അള്ളാഹുവിന്റെ ഔദാര്യമാണ്. കഴിഞ്ഞില്ല മുഅ്മിനീങ്ങളെ, ഇങ്ങനെ സ്വർഗത്തിന്റെ വഴിയും നമുക്ക് കാണിച്ചിരുന്നു. നിരന്തരം ആലിമീങ്ങൾ, അമ്പിയാക്കളുടെ വറസത്ത് ഏറ്റെടുത്ത പണ്ഡിതന്മാർ നമ്മ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്വർഗത്തിന്റെ വഴി കാണിച്ചിരുന്ന് അതിലേക്ക് നിരന്തരം ക്ഷണിക്കുമ്പോഴും അറിയാതെ വഴിമാറി സഞ്ചാരം നടത്തുന്ന മനുഷ്യൻ, അവിടെയും റബ്ബിന്റെ കറമിൽ നിന്ന് നാം വിദൂരമല്ല, റബ്ബിന്റെ അഫുവിൽ നിന്ന് നാം വിദൂരമല്ല. റബ്ബ് നമ്മെ വിളിക്കുകയാണ്, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇതിനേക്കാൾ വലിയ കറമ മറ്റേതാണ്? ഇതിനേക്കാൾ വലിയ ഔദാര്യം മറ്റാരാണ് നൽകാനുള്ളത്? എല്ലാം കൃത്യമായി അടയാളപ്പെടുത്തി വഴി കാണിച്ചിരുന്ന റബ്ബ്, പരമോന്നതനായ റബ്ബ്, ആ റബ്ബ് എല്ലാം കാണിച്ചിരുന്നു. എന്നിട്ടും അബദ സഞ്ചാരം നടത്തുന്ന മനുഷ്യൻ, എന്നിട്ടും തോന്നിവാസം ചെയ്യുന്ന മനുഷ്യൻ, എന്നിട്ടും വൃത്തികേടിന്റെ പിന്നാലെ പോകുന്ന മനുഷ്യൻ, ആ മനുഷ്യന് റബ്ബ് കൊടുക്കുന്ന അഫുവ്, റബ്ബ് കൊടുക്കുന്ന മാപ്പ് വിട്ടുവീഴ്ച, മിൻ ഖിമ്മതി കറമിഹി, അത് റബ്ബിന്റെ കറമിന്റെ ഔദാര്യത്തിന്റെ ഭാഗമാണ്. അള്ളാഹ് വിട്ടുവീഴ്ച കൊടുക്കുകയാണ്, മാപ്പ് കൊടുക്കുകയാണ്, എന്നാൽ അതിലും അവസാനിക്കുന്നില്ല. അള്ളാഹു മാപ്പ് കൊടുക്കുന്നു എന്നതിൽ അവസാനിക്കുന്നില്ല. മാപ്പ് കൊടുക്കുന്നതിനപ്പുറം അതാ തിന്മകളെ നന്മയായി മറിച്ചു കൊടുക്കുകയാണ്. തിന്മകളെ നന്മയാക്കി കൊടുക്കുന്ന റബ്ബ്, ചെയ്തു പോയ തെറ്റുകളെ ഹസനാത്താക്കി കൊടുക്കുന്ന റബ്ബ്, ഈ റബ്ബിനേക്കാൾ അക്രമായ ഔദാര്യവാനായ മറ്റൊരു റബ്ബിനെ നമുക്ക് കാണാൻ കഴിയുമോ? ഒരു റബ്ബിനെ നമുക്ക് സങ്കൽപ്പിക്കാൻ കഴിയുമോ? ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാനല്ലാഹു ഗഫൂറർ റഹീമ. അബദ സഞ്ചാരം നടത്തി അശ്ലീലങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തു, എന്നാൽ കുറ്റബോധം തോന്നി തൗബ ചെയ്യുകയും റബ്ബിന്റെ മുമ്പിൽ പൊട്ടിക്കരയുകയും സങ്കടപ്പെടുകയും, ഇല്ലാമൻ താബ വ ആമന വ അമില സ്വാലിഹ, അങ്ങനെ അതാ തൗബ ചെയ്യുകയും അവന്റെ ഈമാൻ വിശ്വാസം സുദൃഢമാക്കുകയും സൽക്കർമ്മങ്ങളിൽ നിരതരാവുകയും ചെയ്താൽ, فَأُولَئِكَ يُبَدِّلُ اللَّهُ سَيِّئَاتِهِمْ حَسَنَاتٍ, അവർ ചെയ്തുപോയ തിന്മകൾ, അവർ ചെയ്തുപോയ തോന്നിവാസങ്ങൾ എല്ലാം നന്മയാക്കി അള്ളാഹു അതാവനെ അനുഗ്രഹിക്കുകയാണ്. ഇത് റബ്ബിന്റെ കർമ്മല്ലേ? ഒരു വർഷം അതുകൊണ്ടാണ് ആരെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല, ആരെയും അവഹേളിക്കാൻ പാടില്ല. കാരണം ഒരു പക്ഷേ അവൻ തൗബ ചെയ്ത് അവനെ ഉപദേശിക്കാം, അവനോട് വഅളു പറയാം, അവനെ നന്മയിലേക്ക് ക്ഷണിക്കാം. അല്ലാതെ വൃത്തികേട് ചെയ്യുന്നവനോട് നാം അവഹേളിച്ച് സംസാരിക്കാൻ പാടില്ല.
അവനെ നിസ്സാരപ്പെടുത്താൻ പാടില്ല. ഒരാളെയും നിസ്സാരപ്പെടുത്താൻ വേറൊരാൾക്ക് അവകാശമില്ല. നന്മയിലേക്ക് ക്ഷണിക്കാം, അവനെ ഉപദേശിക്കാം. ഒരു പക്ഷേ അവൻ തൗബ ചെയ്ത് നന്നായാൽ നിന്നേക്കാൾ ഈമാനുള്ളവൻ അവനായിരിക്കും, നിന്നേക്കാൾ തഖ്വയുള്ളവൻ അവനായിരിക്കും. അവൻ എത്ര കാലത്തെ തോന്നിവാസമാണോ അവനുള്ളത്, അതെല്ലാം റബ്ബ് ഹസനത്താക്കി, അത് നന്മയാക്കി അങ്ങ് മാറ്റിയാൽ നിന്നേക്കാൾ ഇബാരത്തുള്ളവൻ അവനാണ്. ഇതാണ് റബ്ബിന്റെ കർമ്മ. എത്ര വലിയ ഔദാര്യവാനാണ്, എത്ര വലിയ ഔദാര്യവാനാണ്. ആ കർമ്മ ആസ്വദിക്കാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുമാറാകട്ടെ. എന്നാലും വൃത്തികേടിൽ നിന്ന് മനുഷ്യൻ മാറി നിൽക്കുന്നില്ല. അള്ളാഹുവിന്റെ ഔദാര്യത്തെ തിരിച്ചറിയാൻ മനുഷ്യന് കഴിയുന്നില്ല. ആ ഒരു ഔദാര്യത്തിന്റെ ഭാഗമാണ് ഇഖ്റ വറബ്ബുകൽ അക്റം അല്ലദി അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണവൻ, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണവൻ, എഴുത്തും വായനയും പഠിപ്പിച്ചവനാണവൻ. ഇത് മനുഷ്യന് അല്ല കൊടുത്തവന്റെ ഔദാര്യത്തിന്റെ ഭാഗമാണ്. പേന പിടിക്കാൻ മനുഷ്യനല്ലാതെ കഴിയില്ല, എഴുതാൻ മനുഷ്യനല്ലാതെ കഴിയില്ല, എഴുത്തും വായനയും മനുഷ്യനല്ലാതെ കഴിയില്ല. ഇത് റബ്ബിന്റെ ഔദാര്യമാണ്. ഇന്ന് ലോകം നിലനിൽക്കുന്നത് പേനയാൽ എഴുതപ്പെട്ട വിജ്ഞാനം കൊണ്ടാണ്, അറിവുകൊണ്ടാണ്. എല്ലാ രേഖകളും നിലനിൽക്കുന്നത് അങ്ങനെയാണ്. റബ്ബിന്റെ ഔദാര്യത്തിന്റെ ഭാഗമാണ്. എഴുത്തില്ലാതെ ലോകമില്ല, വിജ്ഞാനമില്ലാതെ ലോകത്തിന് നിലനിൽപ്പില്ല. മുൻഗാമികൾ സ്മരിക്കപ്പെടുന്നതും അവരുടെ ഗ്രന്ഥങ്ങളിലൂടെയാണ്, അവർ എഴുതി വച്ചതിലൂടെയാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അന്നു എത്ര വലിയ മഹാനാണ്. മഹാനവറുകൾ എഴുതി വച്ച ഗ്രന്ഥമല്ലേ ഇന്നും മുത്തഅല്ലിമീങ്ങൾ ഓതി പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും മുത്തഅല്ലിമീങ്ങൾ ഓതി പഠിക്കുന്നത്. മഹാനായ ഇമാമുന നബവി റളിയല്ലാഹു തആല അന്നു തന്റെ ജീവിതത്തിലെ ദിവസങ്ങളെക്കാൾ പേജ് ഗ്രന്ഥമെഴുതിയ മഹാനല്ലേ വളരെ കുറഞ്ഞ കാലം കൊണ്ട്. റബ്ബിന്റെ തൗഫീഖുള്ള ജീവിതത്തിൽ സമയത്തിൽ ബറക്കത്തുള്ള മഹാനാൻ ഇമാമുന നബവി റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ എഴുതി വെച്ചതാണ് ഇന്നും മുത്തഅല്ലിമീങ്ങൾ വായിക്കുന്നത്. നാം ഇത് പറയുമ്പോൾ മഹാനവറുകളുടെ ഹദ്റത്തിലേക്ക് ഇതിന്റെ മിസിൽ സമാപത്തുന്നുണ്ട്. ഇമാം ഷാഫിഈ തങ്ങളുടെ ഖബറിലേക്ക് എത്തുന്നുണ്ട്. പള്ളി ദർസിൽ നിന്ന് മുത്തഅല്ലിമീങ്ങൾ ഓതി പഠിക്കുമ്പോ മഹാനവറുകൾ എഴുതി വെച്ച ഒരു കലിമ വായിക്കുമ്പോ അതിന്റെ മിസിൽ സവാബ് ഇമാം ഷാഫിഈ തങ്ങളുടെ ഖബറിലേക്ക് എത്തുന്നുണ്ട്. അതാണ് ഖലമിന്റെ ബറക്കത്ത്, അതാണ് ഖലമിന്റെ പ്രത്യേകത. ആ എഴുതിയത് നന്മയാണെങ്കിൽ, ആ എഴുതിയത് നന്മ നിറഞ്ഞതാണെങ്കിൽ, അത് വായിക്കുമ്പോ അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോ ഇലാ യൗമിൽ ഖിയാമാ അവസാനം വരെ അത് എഴുതി വെച്ചവന്റെ ഖബറിലേക്ക് അതിന്റെ പുണ്യം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇൽമു പഠിക്കണം, അള്ളാഹുവിന്റെ ഇൽമിന്റെ വഴിയിലേക്ക് കടന്നു വരണം. അതിനേക്കാൾ മഹത്വമുള്ള വേറെ ഒരു വഴിയില്ല, അതിനേക്കാൾ മഹത്വമുള്ള വേറെ ഒരു വഴിയില്ല. അപ്പോൾ എഴുതേണ്ടത്, വായിക്കേണ്ടത് ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നമ്മ പടച്ച റബ്ബിന്റെ നാമത്തിൽ വായിക്കാൻ പറ്റിയതാകണം. നന്മ നിറഞ്ഞ എഴുത്താകണം, നന്മ നിറഞ്ഞ എഴുത്താകണം, നന്മ നിറഞ്ഞ വായനയും ആകണം. അല്ലെങ്കിൽ കാര്യം കൗരവമാണ്, അപകടമാണ്. അറിയണം സഹോദരങ്ങളെ, ചില ആളുകൾ ഇന്ന് എന്തും ഫേസ്ബുക്കിലും വാട്സപ്പിലും പോസ്റ്റ് ചെയ്യുന്ന ഒരു കാലമാണ്. എന്തു നെറികേടും തനിക്ക് വൈരാഗ്യമുള്ളവനെ കുറിച്ച്, തനിക്ക് ദേഷ്യമുള്ള ആളെ കുറിച്ച് തോന്നിയത് എഴുതുക, അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, എന്നിട്ടത് ഷെയർ ചെയ്യുക, കിട്ടുന്നവരൊക്കെ ഫോർവേഡ് ചെയ്യുക. ഇലാ യൗമിൽ ഖിയാമ, ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം വരെ അവൻ മരിച്ചാലും ഖബറിൽ അവന് സ്വസ്ഥതയില്ല. കാരണം അവൻ എഴുതി വെച്ച തോന്നിവാസം സോഷ്യൽ മീഡിയകളിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ വലിയ അപകടം മറ്റെന്താണ്? അതുകൊണ്ട് എഴുതുന്നതും വായിക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതും കൗരവത്തോടെ 100 വട്ടം ആലോചിച്ചതിന് ശേഷമല്ലാതെ ചെയ്യാൻ പാടില്ല. ഇമാം ഷാഫിഈ തങ്ങൾ നന്മ എഴുതിയിട്ടുള്ളൂ, ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ നന്മ എഴുതിയിട്ടുള്ളൂ, അത് ഇപ്പോഴും അവർ ആസ്വദിക്കുകയാണ്.
പക്ഷേ മഹാന്മാരെ തെറിവിളിച്ച് ഗ്രന്ഥമെഴുതിയവരുണ്ട്, അത് ഇന്നും വായിക്കപ്പെടുന്നുണ്ട്. അവരുടെ ഖബറിൽ അവർക്ക് സ്വസ്ഥതയില്ല. അപ്പൊ എഴുതുന്നത് കൃത്യമായിരിക്കണം. മഹാനായ ദുന്നൂൻ അൽ മിസ്രി റളിയല്ലാഹു തആല ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഒരു മനുഷ്യൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹാനവറുകൾ സലാം പറഞ്ഞു, സലാം മടക്കി. പിന്നെ ഒരു സംസാരവും ഇല്ല. അദ്ദേഹം ഇബാദത്തിലാണ്, അദ്ദേഹം നാവ് കൊണ്ടൊന്നും സംസാരിക്കുന്നില്ല. മഹാനായ ദുന്നൂൻ അൽ മിസ്രി റളിയല്ലാഹു തആല സംസാരിക്കാൻ ഒരുങ്ങുമ്പോ തന്റെ കൈ വിരൽ കൊണ്ട് അദ്ദേഹം ഭൂമിയിൽ എഴുതി വെക്കുകയാണ്. മുനഅൽ ലിസാനു മിനൽ കലാമി ലിഅന്നഹു കഹ്ഫുൽ ബലാഇ വ ജാലിബുൽ ആഫാതി ഫഇദാ നതഖ്ത ഫകുല്ലി റബ്ബിക ദാകിറ وَلَا تَنْسَهُ وَحَمَدُهُ فِي الْحَالَاتِ. ആ മനുഷ്യൻ എഴുതുകയാണ്. ആബിദായ മനുഷ്യൻ എഴുതുന്നു, സംസാരിക്കുന്നില്ല. മുനി അല്ലിസാനു മിനൽ കലാം, സംസാരം വേണ്ടാന്ന് വെച്ചതാണ്, നാവിനെ ബ്ലോക്ക് ചെയ്തതാണ്, സംസാരം കൺട്രോൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി നാവനക്കുകയില്ല, നന്മക്ക് വേണ്ടിയല്ലാതെ, ദിക്റ് ചൊല്ലാനല്ലാതെ സംസാരിക്കുകയില്ല എന്ന് തീരുമാനിച്ചു പോയി. ലിഅന്നഹു കഹ്ഫുൽ ബലാഇ വജാലിബുൽ ആഫാതി, കാരണം എന്തേ? നാവിനെ ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം നാവ് മുഴുവൻ നെറികേടുകളുടെയും സങ്കേതമാണ്, മുഴുവൻ ബലാഇന്റെയും സങ്കേതമാണ്. വജാലിബുൽ ആഫാതി, മുഴുവൻ ആഫത്തുകളെയും ക്ഷണിച്ചുകൊണ്ടുവരുന്ന ആയുധമാണ് നാവ്. അതുകൊണ്ട് നാവിനെ അങ്ങ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. മഹാനായ ഇബ്നു ഹജർ തങ്ങൾക്ക് കല്ലിന്റെ മകൻ ഇബ്നു ഹജർ എന്ന പേര് വരാനുള്ള കാരണം എന്താണെന്നറിയുമോ? സംസാരിക്കാതെ പാറ പോലെ കല്ലിനെ പോലെ നടന്നതുകൊണ്ടാണ്. ഇബ്നു ഹജർ തങ്ങളുടെ ഉപ്പാപ്പയായ ഉപ്പാപ്പാക്ക് ഹജർ എന്ന് ജനങ്ങൾ പേര് വെക്കാനുള്ള കാരണം, കല്ലിനെ പോലെ നടന്നു, സംസാരിക്കാതെ ആവശ്യത്തിന് അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ശൈലി. കാരണം നാവ് അപകടകാരിയാണ്, നാവ് അപകടകാരിയാണ്. ഞാനതിലേക്ക് കടക്കുന്നില്ല. ഗീബത്തിൽ നിന്ന്, നമീമത്തിൽ നിന്ന്, സർവത്വ നിവാസങ്ങളിൽ നിന്നും നമ്മുടെ നാവിനെയും മറ്റ് അവയവങ്ങളെയും റഹ്മാനായ റബ്ബ് കാവൽ നൽകുമാറാകട്ടെ. മുനഅൽ ലിസാനു മിനൽ കലാമി ലിഅന്നഹു കഹ്ഫുൽ ബലാഇ വജാലിബുൽ ആഫാതി, എല്ലാ ആഫത്തുകളെയും എല്ലാ തോന്നിവാസങ്ങളെയും അപകടങ്ങളെയും ക്ഷണിച്ചു വലിച്ചു കൊണ്ടുവരുന്ന ആയുധമാണ് നാവ്. അതുകൊണ്ട് നാവിനെ അങ്ങ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ടതാ വന്നു നിൽക്കുന്ന ആഗതന രൂപദേശമാണ്. ഫൈദാന തഖ്ത ഫകുല്ലി റബ്ബിക ദക്കിറാ, ഫൈദാന തഖ്ത, നിങ്ങൾക്ക് വല്ലതും സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ സംസാരിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ, ഫകുൻ ലി റബ്ബിക ദക്കിറാ, നിങ്ങളുടെ സംസാരം റബ്ബിനുള്ള സ്മരണയാകട്ടെ, നിങ്ങളുടെ സംസാരം അത് ദിക്കറാകട്ടെ. ദിക്കറല്ലാതെ സംസാരിക്കരുത്, അതുക്കാറല്ലാതെ ഖുർആൻ പാരായണമല്ലാതെ, നന്മയല്ലാതെ നിങ്ങളുടെ നാവ് കൊണ്ട് സംസാരിക്കരുത്. ലാ തൻസഹു, സംസാര ശേഷി തന്ന ഒരു ഇറച്ചി കഷ്ണത്തിന് സംസാരിക്കാനുള്ള പവർ തന്ന റബ്ബുണ്ട്. ആ റബ്ബിനെ മറക്കല്ല. വഹമദുഹു ഫിൽ ഹാലാതി, എവിടെയും എപ്പോഴും എല്ലാ നിമിഷങ്ങളിലും ആ രാജാതിരാജനായ റബ്ബിനെ സ്മരിച്ചുകൊണ്ടേയിരുന്നോ? റബ്ബിനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നോ? അൽഹംദുലില്ലാ
സുമ്മ അൽഹംദുലില്ലാ എന്ന് പറയാത്ത നിമിഷം ഉണ്ടാകാൻ പാടില്ല. വെള്ളം കുടിച്ചു കഴിയുമ്പോ, യാത്ര കഴിഞ്ഞു ചെല്ലുമ്പോ, ഒരപകടത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോ, ഇങ്ങനെ എത്ര സമയങ്ങളിലാണ് ഒരു വെള്ളം, ഒരു മുറുക്ക് വെള്ളം അങ്ങ് ഇറക്കിയാൽ തന്നെ അത് റബ്ബർ എന്ന ഔദാര്യമല്ലേ, ശ്വാസനാളത്തിലേക്ക് പോകാതെ അന്നനാളത്തിലേക്ക് വളരെ കൃത്യമായ വെള്ളം ഇറങ്ങുമ്പോ, ആ ഭക്ഷണം ഇറങ്ങുമ്പോ, അത് റബ്ബർ എന്ന ഔദാര്യമല്ലേ. നമുക്ക് കാലെടുത്ത് വെക്കാൻ കഴിയുന്നത്, നമുക്ക് വിരലനക്കാൻ കഴിയുന്നത്, നാം ജീവിക്കുന്ന മുഴുവന സന്ദർഭങ്ങളിലും റബ്ബിന്റെ ഔദാര്യവും റബ്ബിന്റെ അനുഗ്രഹവും അവന്റെ കുതിരത്തുമില്ലാതെ ഒരു മനുഷ്യൻ ഇരുന്നേടത്തു നിന്ന് എഴുന്നേൽക്കാനുള്ള കഴിവില്ല. ഇരുന്നേടത്തുനിന്ന് എഴുന്നേൽക്കാനുള്ള കഴിവില്ല. എല്ലാം റബ്ബ് ഇങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന്റെ കറമിന്റെ ഭാഗമാണ്, അവന്റെ ഔദാര്യത്തിന്റെ ഭാഗമാണ്. വഹമദുഹു ഫിൽ ഹാലാതി, എപ്പോഴും ആ റബ്ബിനെ സ്തുതിക്കണം, റബ്ബിനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. ഈ ഉപദേശം അങ്ങ് ദുന്നോനിൽ മിസ്രി തങ്ങൾക്ക് കൊടുക്കുമ്പോ മഹാനവറുകൾക്ക് മനസ്സിലായിരു നാവിനെ സൂക്ഷിക്കുകയാണ്, അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ മഹാനവറുകളും തന്റെ വിരലുകൊണ്ട് ഭൂമിയിൽ എഴുതുകയാണ്. എന്താണ് എഴുതുന്നതെന്നറിയുമോ? വമാമിൻ കാതിബിൻ ഇല്ലാ സയുബ്ലാ വയബ്ഖദ്ദഹറ മാ കതബത് യദാഹു فلا تكتب بكفك غير شيء يسرك في القيامة أن تراه. സഹോദരങ്ങളെ, ഔലിയാക്കളുടെ ലോകം വിശാലമാണ്. അവരോരോ വിഷയങ്ങളും ആലോചിക്കുന്നതും ചിന്തിക്കുന്നതും റബ്ബിനെ കുറിച്ച് അവർ കണ്ടെത്തുന്ന ലോകം വിശാലമാണ്. നമ്മുടെ ചിന്തകൾ അതീതമായ ലോകമാണ്. ഈ മനുഷ്യൻ ഇബാരത്തിൽ കഴിയുമ്പോ നാവിനെ അടക്കി വെച്ചത് രക്ഷപ്പെടാനാണ്, ആഹ്റത്തിൽ രക്ഷപ്പെടാനാണ്. എന്നിട്ട് ആശയം കമ്മ്യൂണിക്കേഷന് വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്തത് എഴുത്താണ്, എഴുത്തിലൂടെ അറിയിക്കാനാണ്. ദുന്നോനിൽ മിസ്രി തങ്ങൾ പറയുന്നു, നാവിനെ മാത്രം അടക്കി വെച്ചത് കൊണ്ട് കാര്യമില്ല, എഴുത്തിലും അപകടമുണ്ട്. വമാമിൻ കാതിബിൻ ഇല്ലാ സയുബ്ല, എഴുതിയ ആളുകളൊക്കെ മരണപ്പെട്ടു പോയി. ആരൊക്കെ എഴുതുന്നുണ്ടോ അവരൊക്കെ അതായി ലോകത്തു നിന്ന് വിട പറയും, അവരൊക്കെ മൺമറഞ്ഞു പോകും. വയബ്ഖദ്ദഹറ മാ കതബത് യദാഹു, എന്നാൽ അവരുടെ കൈകളാൽ എഴുതപ്പെട്ടത് മുഴുവനും ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അവരുടെ കൈകളാൽ രേഖയായത്, അവരുടെ കൈകളാൽ എഴുതപ്പെട്ടത് എല്ലാം ഇവിടെ രേഖയായി ഇലാ യൗമിൽ ഖിയാമ അവശേഷിക്കുന്നുണ്ട്. നീ ഒരു മെസ്സേജ് നിന്റെ സുഹൃത്തിന് വിട്ടാൽ, വാട്സപ്പിലോ ഫേസ്ബുക്കിലോ മറ്റ് ഏത് മീഡിയയിൽ ആകട്ടെ, ഒരു മെസ്സേജ് നീ വിട്ടാൽ അത് ഇൻബോക്സിൽ രേഖയാണ്. എപ്പോൾ വേണമെങ്കിലും ആധുനിക സംവിധാനം ഉപയോഗിച്ച് പരിശോധിക്കാം. എന്നാൽ ഇതൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ലോകാധികാരിയായ യജമാനനായ റബ്ബ്, ആ റബ്ബിനെ നിന്റെ സംസാരവും നിന്റെ എഴുത്തും റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല എന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഓ സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, കാര്യം ഗൗരവമാണ്. എഴുതി വിടുന്നത്, പോസ്റ്റ് ചെയ്യുന്നത് ഇന്ന് ചില ആളുകൾക്കൊരു മടിയുമില്ല. തന്നോട് വൈരാഗ്യമുള്ളവന്റെ നീക്കങ്ങൾ ഇങ്ങനെ വീക്ഷിക്കുകയാണ്. എന്തെങ്കിലും അരുതായ്മ എവിടെ കണ്ടാലും അപ്പോൾ തന്നെ പിക്ചർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുകയാണ്, എന്നിട്ട് അതാ സോഷ്യൽ മീഡിയ പബ്ലിക്കായി അങ്ങ് വിതരണം ചെയ്യുകയാണ്. ഈ മനുഷ്യൻ ജനങ്ങൾക്ക് മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ മാനം കെടുകയാണ്. ഇനി അതായത് വിട്ടവന്റെ ഇവന്റെ വൈരാഗ്യം തീർന്നാലോ, ഇത് ലോകം മുഴുവനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളൊരാളെ സ്നേഹിക്കുമ്പോൾ കൂടുതലായി സ്നേഹിക്കരുത്, പാകത്തിന് സ്നേഹിക്കണം. ഒരു പക്ഷേ അവൻ നിന്റെ ശത്രുവായി മാറാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരാളെ വെറുക്കുമ്പോൾ കൂടുതലായി വെറുക്കാൻ പാടില്ല, കാരണം ഒരു പക്ഷേ അവൻ നിന്റെ മിത്രമായി മാറാൻ സാധ്യതയുണ്ട്. ഷഫീഉനാ റസൂലുള്ളാ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയല്ലേ? എത്ര കൃത്യമായാണ് നമ്മുടെ മനസ്സിന്റെ അനക്കങ്ങളെ കുറിച്ച് ഹബീബായ തങ്ങൾ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഉപയോഗപ്പെടുത്താൻ റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഫലാ തക്തുബ് ബികഫിക ഗൈറ ഷൈഇൻ യസ്റുക ഫിൽ ഖിയാമത്തി അൻതറാഹു. മഹാനായ ദുന്നോനിൽ മിസ്രി തങ്ങൾ പറയാണ്, ഫലാ തക്തുബ് നീ എഴുതാൻ പാടില്ല, ബികഫിക നിന്റെ കൈകൊണ്ട് നീ എഴുതാൻ പാടില്ല, ഗൈറ ഷൈഇൻ യസ്റുക ഫിൽ ഖിയാമത്തി അൻതറാഹു. ഖിയാമത്ത് നാളിൽ നിനക്ക് സന്തോഷിക്കാൻ വകുപ്പ് തരാത്തതൊന്നു, നിനക്ക് ആഹ്ലാദിക്കാൻ വകുപ്പ് തരാത്തതൊന്നു നിന്റെ കൈപട കൊണ്ട് എഴുതല്ല മോനേ. ഇതങ്ങ് കൈവരൽ കൊണ്ട് ഭൂമിയിൽ എഴുതി അടയാളപ്പെടുത്തി കൊടുക്കുമ്പോ അതാ മനുഷ്യനൊരു അട്ടഹാസമാണ്, ആബിദായ മനുഷ്യനൊരു അട്ടഹാസമാണ്. ഞാൻ സംസാരം നിർത്തിയത് എഴുത്ത് എന്റെ ആശയവിനിമയത്തിന്റെ മാർഗമായി സ്വീകരിച്ചത് സംസാരം അവസാനിച്ചാൽ ഞാൻ രക്ഷപ്പെടും എന്ന് കരുതിയാണ്. ഞാൻ എഴുതുന്നതും നാളെ ആഖിറത്തിൽ അതുകൊണ്ട് ഞാൻ കുടുങ്ങിപ്പോകുമോ എന്നൊരു ആലോചനയില്ലെന്ന് ഒരു അട്ടഹാസമാണ് ഹറമ അവിടെ മയ്യത്തായ ചെറുപ്പക്കാരൻ വീണുപോയി. ഇതാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. റബ്ബിന്റെ ഔദാര്യമായി നമുക്ക് തന്ന എഴുത്തും വായനയും അറിയാനും പഠിക്കാനും ചിന്തിക്കാനും അത് കൈമാറ്റം ചെയ്യാനും പരസ്പരം കൈമാറാനും റബ്ബ് തന്ന അനുഗ്രഹമാണ്. അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാലം യഅലം. അറിയാത്ത ലോകത്തേക്ക്, അറിയാത്ത വിജ്ഞാനത്തിന്റെ വിശാലമായ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ചുയർത്തിയത് ആരാണ്? ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോ നിനക്കൊന്നും അറിയില്ല, നീ ഒന്നും അറിയാത്തവനാണ്. എല്ലാം അല്ലമൽ ഇൻസാന, മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തതാരാണ്? മാലം യഅലം, അവൻ അറിയാത്തതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ആ റബ്ബാണ്. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച റബ്ബ്, അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച റബ്ബ്. അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യനറിയാത്തതായിരുന്നു മുഴുവനും, അവനൊന്നും അറിയില്ലായിരുന്നു, എല്ലാം പഠിപ്പിച്ചു കൊടുത്തത് റബ്ബാണ്. ഈ റബ്ബാണ് എല്ലാം നൽകിയത്. ഇപ്പൊ കുറച്ച് ഇൽമു കിട്ടുമ്പോ വലിയൊരു പ്രൊഫഷനായി മാറുമ്പോ ഘമ നടിക്കേണ്ടതില്ല. അവനും ഒന്നും അറിയാത്തൊരു കാലമുണ്ടായിരുന്നു. അവൻ അവിടേക്ക് എത്തിച്ചത് അലക്കല്ലെന്ന് സൃഷ്ടിച്ച് പരിപാലിച്ച് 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 നല്ല ശരീരവും നല്ല മാംസവും നല്ല പേശികളും ഒക്കെ നൽകി ഘട്ടം ഘട്ടമായി അറിവ് നൽകി അറിവ് നൽകി ഒരു മനുഷ്യന് എത്തിപ്പെടാൻ കഴിയുന്ന ഏറ്റവും പരമോന്നതമായ സ്ഥാനം അത് വിജ്ഞാനത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ്. അവിടേക്ക് എത്തിച്ചത് ഈ റബ്ബാണ്. അല്ലമൽ ഇൻസാൻ, ഇൻസാൻ മനുഷ്യനെ അള്ളാഹു പഠിപ്പിച്ചു. ഏത് മനുഷ്യനും ആകാം, എല്ലാവരും ആകാം. അതല്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശം. അല്ല, മഹാനായ അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദിമ മനുഷ്യനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് ഇൻസാൻ അൽ ഇൻസാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും മുഫസ്സിരീങ്ങൾ പറയുന്നു. ഇന്നി ജാഇലുൽ ഖലീഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്, മലക്കുകളോട് മലായിക്കത്തിനോട് അള്ളാഹു ചർച്ച ചെയ്യുന്നുണ്ട്, ഞാനിതാ മനുഷ്യനെ പടക്കാൻ പോവുകയാണ്, ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവമായതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. വൈദ ഖാല റബ്ബുക്കലിൽ മലായിക്ക ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ ഖാലു അതജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിഖു ദിമാ. മലക്കുകളോട് ചർച്ച ചെയ്യുകയാണ്, ഞാൻ ഭൂമിയിൽ ഖലീഫ എന്ന് ക്ഷയിക്കാൻ പോവുകയാണ്, മനുഷ്യനെ പടക്കാൻ പോവുകയാണ്. മലായിക്കത്ത് ചോദിച്ചു, എന്തിനാണ് റബ്ബേ പരസ്പരം നാട്ടിൽ ഫിത്നയുണ്ടാക്കുന്ന, ഫസാദുണ്ടാക്കുന്ന, രക്തം ചിന്തുന്ന, കലാപം നടത്തുന്ന ആ വിഭാഗത്തെ എന്തിനാണ് പടക്കുന്നത്? റബ്ബ് പറഞ്ഞു, നിങ്ങൾക്കറിയാത്തതൊക്കെ എനിക്കറിയാം. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചു, എന്നിട്ട് എല്ലാ വസ്തുക്കളുടെയും നാമം പഠിപ്പിച്ചു കൊടുത്തു,
എല്ലാ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു. വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ സുമ്മ അറലഹും അലൽ മലായിക ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലാ ഇൻ കുൻതും സാദിഖീൻ. എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ടതാ ആ വസ്തുക്കളെയൊക്കെ മലായിക്കത്തിനെ കാഴ്ച വെച്ച് അവരെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ട് അവരോട് പറയാണ്, ഇതിന്റെ പേരുകൾ ഇനി നിങ്ങൾ പറയൂ. മലക്കുകൾ പറയുന്നു, സുബ്ഹാനകല ഇൽമനന ഇല്ലമാ അല്ലംതന ലാ ഇൽമലന ഇല്ലമാ അല്ലംതന. നിങ്ങൾ ഖേമന്മാരാണെങ്കിൽ, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ, അതാ ഈ വസ്തുക്കളുടെ പേര് മുഴുവൻ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് മലക്കുകളോട് ചോദിക്കുമ്പോ അവർ പറയുന്നു, ലാ ഇൽമലന ഇല്ലമാ അല്ലംതന, നീ പഠിപ്പിച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു എന്ന് മലക്കുകൾ തിരിച്ചു പറയുകയാണ്. അപ്പോഴാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് റബ്ബ് പറയുന്നത്, സുബ്ഹാനല്ലാഹ് ഖാലയാ ആദമു അംബിഹും ബിഅസ്മാഇഹിം ഫലമ്മ അംബഅഹും ബിഅസ്മാഇഹിം ഖാലാ ലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാത്തി വൽ അർദ് വഅലമു മാ തുബ്ദൂന വമാ കുന്തും തക്തുമൂൻ. എല്ലാം പഠിപ്പിച്ചു കൊടുത്തപ്പോ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുക്കാൻ പറയുമ്പോ ആദം അലൈഹിസ്സലാത്തു വസ്സലാം അവരെ പഠിപ്പിക്കുകയാണ്, ഓരോന്നിന്റെയും പേര് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ടതാ അല്ല പറയുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നിങ്ങളറിയാത്ത പലതും ഈ ലോകത്തുണ്ട്, ആകാശഭൂമിയിൽ നിങ്ങൾ അറിയാതെ ഗോപ്യമായി കിടക്കുന്ന പലതുമുണ്ട്, അതൊക്കെ എനിക്കറിയാം, അത് നിങ്ങൾക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. നിങ്ങൾ മറച്ചുവെക്കുന്നതും നിങ്ങൾ വെളിപ്പെടുത്തുന്നതും എല്ലാം എനിക്കറിയാം, ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മഹത്വം, മനുഷ്യന്റെ മഹത്വം, മലായിക്കത്തിന്റെ മുമ്പിൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മഹത്വം എന്താണ്? ആദം അലൈഹിസ്സലാത്തു വസ്സലാം അവരുടെ ഗുരുനാഥനാണ്, അറിവാണ്, ഇൽമാണ്, അവർക്കറിയാത്തത് അറിയുന്ന മഹാനാണ് അബുൽ ബശർ ആദം അലൈഹിസ്സലാം. അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യന് അറിയാത്തത് പഠിപ്പിച്ചു കൊടുത്ത റബ്ബാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും, ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇല്ലായ്മയിൽ നിന്ന് പടച്ചു, എല്ലാം അവന്റെ കറമിന്റെ ഔദാര്യത്തിന്റെ ഭാഗമായി നൽകി, അവന് കഴിക്കാനുള്ള ഭക്ഷണം കൊടുത്തു, അവന് ജീവിക്കാനുള്ള ഇടം കൊടുത്തു, അവൻ ആവശ്യമായത് ആവശ്യത്തിനനുസരിച്ച് നൽകിക്കൊണ്ടേയിരുന്നു. എന്നാലും മനുഷ്യൻ അത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കല്ല ഇന്നൽ ഇൻസാന ലയതഗ, ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത റബ്ബ്, അവന്റെ ഔദാര്യത്തിന്റെ ഭാഗമായി എത്രയോ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്ത റബ്ബ്, ഈ മനുഷ്യനെ എല്ലാം ചെയ്തു കൊടുത്ത റബ്ബ്, എന്നിട്ടും മനുഷ്യൻ നന്ദി ചെയ്യേണ്ടിയിരുന്നു, അവൻ ശുക്ർ ചെയ്യേണ്ടിയിരുന്നു, അവൻ സദാ ഇബാദത്തിലായി ജീവിക്കേണ്ടവനായിരുന്നു. പക്ഷേ അവൻ അതിന് കഴിയുന്നില്ല, അവൻ ധിക്കാരിയാകാണ്, അവൻ ശുക്ർ ചെയ്യുന്നില്ല, നന്ദി ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കല്ല ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും, ഇങ്ങനെയൊക്കെ നൽകിയിട്ടുണ്ടെങ്കിലും, കല്ല കാര്യം അങ്ങനെയൊന്നുമല്ല. ഇന്നൽ ഇൻസാന ലയത്തഗാ, നിക്ഷയം മനുഷ്യൻ ധിക്കാരിയായി കൊണ്ടിരിക്കുകയാണ്, പരിധി വിട്ട് തോന്നിവാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. തോന്നിവാസങ്ങളുടെ സീമകൾ വരെ, തോന്നിവാസത്തിനുമില്ലേ ഒരു പരിധി എന്ന് പറയാറുണ്ട്, കളവ് പറയുന്നതിനുമില്ലേ ഒരു പരിധി എന്ന് പറയാറുണ്ട്, ധിക്കാരത്തിനുമില്ലേ ഒരു പരിധി, അതും ലംഘിക്കുന്നവനായി മനുഷ്യൻ അതിക്രമിയായി, പരാക്രമിയായി, ധിക്കാരിയായി, അഹംഭാവത്തിന്റെയും അഹങ്കാരത്തിന്റെയും നാട്യത്തിൽ ധിക്കാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
സഹോദരങ്ങളെ, ഖുർആൻ വളരെ കൃത്യമായിട്ടാണ് മനുഷ്യനെ പറയുന്നത്. മനുഷ്യന്റെ ധിക്കാരം ചെറുതല്ല. മനുഷ്യൻ തുകയാനിലേക്ക് കടന്നു ചെല്ലുന്നത്, മനുഷ്യൻ തോന്നിവാസത്തിലേക്ക് കടന്നു ചെല്ലുന്നത് വലിയ അപകടമാണ്. ഇത്രയൊക്കെ നന്ദി ചെയ്തു തന്ന ഒരു റബ്ബ്, ആ റബ്ബിനെ തിരിച്ചറിയാൻ മനുഷ്യന് കഴിയുന്നില്ല എന്നത് അവന്റെ ധിക്കാരം തന്നെ. റബ്ബ് അവൻ ചെയ്തു തരുന്ന ഒരു അനുഗ്രഹം എപ്പോഴെങ്കിലും ഒന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചാൽ അവൻ മരിച്ചു വീഴും. അവന് ജീവിക്കാൻ കഴിയില്ല, വിരലനക്കാൻ കഴിയില്ല. അപ്പൊ അള്ളാൻ ഓർമ്മ വരും, അപ്പൊ ദിക്റു ചൊല്ലും, അപ്പൊ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യും, അപ്പൊ ഉള്ള സമ്പത്തിൽ നിന്നൊക്കെ ദാനം ചെയ്യും. അതിനു മുമ്പ് തിരിച്ചറിവ് മനുഷ്യന് കിട്ടുന്നില്ല. മനുഷ്യൻ അഹംഭാവത്തിലും അഹങ്കാരത്തിലും കിബറിലും ഹൊങ്കിലുമാണ്. അവൻ അവന്റെ പത്രാസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, അവന്റെ പത്രാസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, മനുഷ്യനെ ധിക്കാരിയാക്കുന്നത് എന്താണ്, മനുഷ്യനെ ധിക്കാരിയാക്കുന്നത് എന്താണ്, അവനെ തോന്നിവാസിയാക്കുന്നത് എന്താണ്. പരിധി വിട്ട് അബദ്ധസഞ്ചാരം നടത്താൻ, എല്ലാ നിയമങ്ങളുടെയും സീമകൾ ലംഘിച്ച് അതിക്രമം കാണിച്ചു ജീവിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് എന്താണ്. അവൻ നിരാശ്രയനാണ് എന്നവന് തോന്നിയതാണ്, അവൻ സമ്പൂർണനാണ് എന്നവന് തോന്നിയതാണ്, അവനെല്ലാം തികഞ്ഞു, ഇനി ഒരാളെയും ആവശ്യമില്ല, ഒരാളെയും ഒത്താശയില്ല, എനിക്ക് അത്യാവശ്യം സമ്പത്തുണ്ട്, എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്ക് എന്തിനും പോന്ന നല്ല മക്കളുണ്ട്, എല്ലാം റെഡിയാണ്, എന്റെ കയ്യിൽ അധികാരമുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, സമ്പത്തുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യമുണ്ട്, ശക്തിയുണ്ട്, ഞാൻ പറഞ്ഞത് കേൾക്കാനും അനുയായികളുണ്ട്, ഇതൊക്കെ റെഡിയാണ്. അപ്പോൾ ഞാൻ നിരാശ്രയനാണ്, ഞാൻ സമ്പൂർണനാണ്, ഒന്നും പേടിക്കാനില്ല എന്ന് മനുഷ്യന് തോന്നി. അവൻ അവന്റെ സ്വന്തം ശരീരത്തെ അങ്ങനെ വിലയിരുത്തി. ഇതാണ് മനുഷ്യനെ ധിക്കാരിയാക്കിയത്. ഖാലല്ലാഹു അസ്സ വജൽ, മുൻഗാമികൾ ഫിറൗനിന്റെയും ഹാമാനിന്റെയും നംറൂദിന്റെയും ഇങ്ങനെ തുടങ്ങി ധിക്കാരികളായ ഒരുപാട് പരാക്രമികൾ നമ്മുടെ മുൻകാലത്ത് കഴിഞ്ഞുപോയിട്ടുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ അവസാനം നിന്ദ്യതയിലാണ്. ധിക്കാരം കാണിച്ചവർ നേരത്തെ നാം പരാമർശിച്ചതാണ്. ആരൊക്കെയാണോ നിയമങ്ങൾ ഭേദിച്ച് സഞ്ചരിച്ചത്, നിയമങ്ങളുടെ വേലിക്കെട്ടുകളിൽ നിന്ന് പുറത്തു കടക്കാൻ നിയമാധീതനായി ജീവിക്കാൻ ശ്രമം നടത്തിയത്, അവരെല്ലാം അവസാനം പത്തി മടക്കിയതാണ് ചരിത്രത്തിൽ കാണുന്നത്. ഒരു മനുഷ്യനെ തുകയാനിലേക്ക് നയിക്കുന്നത്, ഒരു മനുഷ്യനെ ധിക്കാരത്തിലേക്ക് നയിക്കുന്നത് പ്രധാനമായി ചില കാര്യങ്ങളാണ്. ഒന്ന് സമ്പത്താണ്, നേരത്തെ പറഞ്ഞു. മറ്റൊന്ന് ശക്തിയാണ്, മറ്റൊന്ന് അധികാരമാണ്. ഇതൊക്കെ ഒരാൾക്ക് ലഭിക്കുമ്പോൾ അവന് തോന്നുകയാണ് ഞാനാണ് ഖേമനെന്ന്. അതാണ് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ദീനുമായി വന്നപ്പോ മൂസയേക്കാൾ സ്ഥാനമുള്ളത് എനിക്കല്ലേ. അതിനവൻ കാരണം ന്യായം പറഞ്ഞതെന്താണെന്നറിയുമോ? അലൈസലി മുൽക്കു മിസ്ർ, അലൈസലി മുൽക്കു മിസ്ർ. സൂറത്ത് സുഖ്റുഫിൽ കാണാം, അലൈസലി മുൽക്കു മിസ്ർ, എനിക്ക് മിസ്റിന്റെ അധികാരമില്ല, മൂസാ നബിക്കത് ഇല്ലല്ലോ. അപ്പൊ മൂസാ നബിയേക്കാൾ ഉന്നതൻ ഞാനല്ലേ. അവന്റെ അധികാരം നോക്കി പാവപ്പെട്ട ജനങ്ങൾക്കുമേൽ അക്രമം നടത്താനും അധികാരം വായാനും ഉന്നതൻ ഞാനാണെന്നോ പ്രഖ്യാപിക്കാനും സമയം കാണുന്ന ചില ആളുകൾ കഴിഞ്ഞില്ല, അവന്റെ അധികാരം അവസാനിച്ചില്ല. സുമ്മ ജാവസൽ ഹദ്ദ ഫിത്തുഗയാൻ, പരിധി വിടാൻ തുടങ്ങിയിട്ട് അവൻ അവസാനം പറഞ്ഞത് അന റബ്ബുക്കുമുൽ അഅലാ. അവന്റെ അധികാരം എവിടെയെത്തി? ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബ്, എന്നേക്കാൾ വലിയൊരു റബ്ബില്ല. മുസാ നബിയോട് ധിക്കാരത്തോടെ പറയാണ്, മുസാ, ഞാനല്ലാത്തൊരു റബ്ബിനെ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്ന്. അദാ ഫിർഔനുൽ അയീൻ, ഫിറൌൻ പ്രഖ്യാപിച്ചില്ലേ, അത്രയും ധിക്കാരം കാണിച്ച ഫിറൌൻ അവസാനം മുങ്ങിച്ചാകേണ്ടി വന്നു. വായിലതാ മണ്ണ് വാരിയിടുകയാണ് മഹാനായ മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാം. ഇങ്ങനെ ധിക്കാരം കാണിച്ചവൻ നിന്ദ്യനായി മരിച്ചു പോവുകയാണ്. ഇരു തന്നെയാണ് ആദു സമൂഹം ചോദിച്ചത്, മൻ അശദ്ദു മിന്നാ ഖുവ, ഞങ്ങളെക്കാൾ ശക്തിയുള്ളവർ ഇവിടെ ആരാണ്? ധിക്കാരമല്ലേ,
പവറുണ്ട് എന്ന് കരുതി തോന്നി വാസം ചെയ്യാൻ പറ്റോ? മനശദ്ദു മിന്നാ കുവ, ഞങ്ങളെക്കാൾ ശക്തിയുള്ളവർ ഇവിടെ ആരാണ്? ഹൂദ് നബി അലൈഹിസ്സലാമിനോട് പറയാണ്, കാറ്റുവരുമല്ലേ, ഞങ്ങളെ നശിപ്പിക്കുന്ന കാറ്റുവരുമല്ലേ, ഞങ്ങളെക്കാൾ ശക്തിയുള്ള കാറ്റോ വരട്ടെ. അദാരിഹൻ സർസറാ, എട്ടു ദിവസം തുടർച്ചയായി നിലനിൽക്കുന്ന ശക്തിയായ തണുപ്പും ശബ്ദവും ഉള്ള കൊടുങ്കാറ്റങ്ങടിച്ചില്ലേ? വിശദമായി റമദാനിൽ നാം സൂചിപ്പിച്ചതാണ്. ഇതും തുകയാനാണ്, അതിരുവിട്ട തോന്നിവാസമാണ് അത് സമൂഹത്തിൻ്റെത്. നംറോദിൻ്റെയും ഖാറൂനിൻ്റെയും എല്ലാവരുടെയും ജീവിതം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ധിക്കാരം മനുഷ്യന് പാടില്ല. ധിക്കാരത്തോടുകൂടെ ജീവിച്ചാൽ അതിൻ്റെ അവസാനം ഏതാ? നിന്ദ്യനായി മരിക്കുകയാണ്. ഫഅമ്മാമൻ തഗാ വആസറൽ ഹയാത ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅവാ. തുകയാന് കാണിക്കുന്നവൻ, ഫമ്മാമൻ തൊകാ, അതിരുവിട്ട് സഞ്ചരിക്കുന്നവൻ, ധിക്കാരം കാണിക്കുന്നവൻ, അള്ളാഹ്ക്ക് കൊടുക്കേണ്ട പരിശുദ്ധ ദീനിനും അതിൻ്റെ നിയമങ്ങൾക്കും കൊടുക്കേണ്ട സ്ഥാനം മാറ്റിവെച്ച് വആസറൽ ഹയാത്ത് ദുനിയാ, ഭൗതിക ജീവിതവും ഭൗതിക ജീവിതത്തിലെ പ്രമത്ഥതയുമാണ്, ഭൗതിക ഭ്രമം തലക്കുപിടിച്ചു ദീനിനെയും അതിൻ്റെ നിയമങ്ങളെയും ചവിട്ടിത്താഴ്ത്തുന്ന സ്വഭാവം വന്നാൽ ഫൈനൽ ജഹീമ ഹിയൽ മഅവാ. നിനക്ക് കിടക്കേണ്ട ഇടം എവിടെയാണെന്നറിയുമോ? അത് നരകാഗ്നിയാണ്. റഹ്മാനായ റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. മഹാനായ വഹബന മുനബ്ബഹ് റളിയല്ലാഹു തആല എന്ന് പറയുന്നു, സമ്പത്തിൽ മാത്രമല്ല, അധികാരത്തിൽ മാത്രമല്ല, അതുപോലെ തന്നെ ശക്തിയിൽ മാത്രമല്ല തുകയാനുള്ളത്, ധിക്കാരമുള്ളത്. ഇൽമിലും ധിക്കാരമുണ്ട്, ഇബാദത്തിലും ധിക്കാരം കാണുന്നവരുണ്ട്. അതായത് ഇൽമുള്ള ഒരു മനുഷ്യൻ, അതാ അപ്പുറത്ത് ഇൽമ കുറഞ്ഞവനെ കാണുമ്പോ, അവനേക്കാൾ ഇൽമുള്ളവൻ ഞാനാണ്, അവനേക്കാൾ ഉയർന്നവൻ ഞാനാണ് എന്ന മനസ്സ് വന്നോ? വഹബന മുനബ്ബഹ് തങ്ങൾ പറയുന്നു, അതും തുകയാനിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ചില ആളുകൾ, അമ്മൽ ഇബാദത്തു ഫമിനൽ ഇബാദി മൻ യറാ ലിനഫ്സിഹി ഫളൻ അലാ മൻഹും ദൂനഹു ഫീഹാ വലാ യറാഹും ഇല്ലാ മുഖസ്സിരീന വകുസാലാ. അതുപോലെ തന്നെ ആബിദീങ്ങളായ ആളുകളിലും ഈ സ്വഭാവം കാണുന്നുണ്ട്. ചില ആളുകൾ രണ്ടരക്കാഴ്ത്ത് ഏറെ നിസ്കരിക്കുമ്പോൾ, ഒരു ഖത്മ ഏറെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, അതാ അപ്പുറത്തുള്ളവനെ കുറിച്ച് ഇവൻ പറയുന്നതെന്താണ്? അവനേക്കാൾ ഖുർആൻ ഓതിയത് ഞാനാണ്, അവനേക്കാൾ സദഖ കൊടുക്കുന്നവൻ ഞാനാണ്, അവനേക്കാൾ ദിക്ർ ചൊല്ലുന്നവൻ ഞാനാണ്. അലാമൻ ഹും ദൂനഹു വലാ യറാഹും ഇല്ലാ മുഖസ്സിരീന വകുസാല, അവനല്ലാത്ത ജനങ്ങളെയൊക്കെ വീഴ്ച വരുത്തിയവരായും അതുപോലെ മടിയന്മാരുമായിട്ടാണ് ഇവന്റെ നിരീക്ഷണമുള്ളത്. ഇവൻ അത്യാവശ്യം കുഴപ്പമില്ല, അർഹാഹുസ്തഗന, ഇവനല്ലാത്തവരൊക്കെ മുഖസ്സിരീങ്ങളാണ്, വീഴ്ച വരുത്തിയവരാണ്, റബ്ബിന്റെ നിയമം അംഗീകരിക്കാത്തവരാണ് എന്ന ചിന്തയുണ്ടോ? ഫമ്മാമന തഗാ എന്ന പട്ടികയിലേക്ക് വരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിന് ഹദീസിൽ ചില ഉദാഹരണങ്ങളുമുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത്, ധിക്കാരം കാണിക്കുന്നവനാകരുത്, തോന്നിവാസം കാണിക്കുന്നവരാകരുത്. ഇത്രയും അനുഗ്രഹങ്ങൾ റബ്ബ് ചെയ്തു തരുമ്പോ ഇനി കുലമഹിമ നോക്കി നിങ്ങൾ അതിക്രമം കാണിക്കാൻ പാടില്ല. നിങ്ങളുടെ കിബറും ഹുങ്കും അഹങ്കാരവും മാറ്റിവെച്ച് വിനയത്തോടെ വിനയാന്യുതരായി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നിങ്ങൾ നയിക്കേണ്ടത്. ഹബീബായ തങ്ങൾ മക്കാ ഫത്ഹിന്റെ ദിവസം എല്ലാവരുടെ മുമ്പിലും എഴുന്നേറ്റ് നിന്ന് ഹബീബായ തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, യാ അയ്യുഹന്നാസ് ഇന്നല്ലാഹ ഖദ് അദ്ഹബ അൻകും അബിയത്തൽ ജാഹിലിയ വതആലു മഹാബി അബായിഹാ.
ജാഹിലിയത്തിൽ നിങ്ങൾ കാണിച്ച അഹങ്കാരങ്ങളുണ്ട്, കുടുംബ മഹിമയും കുല മഹിമയും നിങ്ങളുടെ തറവാടും നോക്കി പത്രാസ് കാണിച്ചു ജനങ്ങളെ പീഡിപ്പിച്ച ചരിത്രം നിങ്ങൾക്കുണ്ട്. അതെല്ലാം ഇതാ അബിയത്തൽ ജാഹിലിയ, അതൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹു അതൊക്കെ നീക്കി തന്നിട്ടുണ്ട്, അവസാനിപ്പിച്ചിരുന്നിട്ടുണ്ട്. അതൊക്കെ ഈ മണ്ണിൽ ഇവിടെ കുഴിച്ചു മൂടുകയാണ്. ഇനി മനുഷ്യൻ മുഴുവന് രണ്ട് വിഭാഗമാണ്, ഫന്നാസു റജുലാൻ, മനുഷ്യരൊക്കെ രണ്ട് വിഭാഗമാണ്. ഒന്ന് ബറുൻ തഖിയുൻ കരീമുൻ അലല്ലാഹ്, ഒന്ന് ബറുൻ തഖിയുൻ കരീമുൻ അലല്ലാഹ്, രണ്ട് ഫാജിറുൻ ശഖിയുൻ ലഈമുൻ അലല്ലാഹ്. ഒന്നാമതായി ഹബീബായ തങ്ങൾ പറഞ്ഞത് ആരാണ്? ബറുൻ, ബറുൻ തഖിയുൻ, ഗുണം ചെയ്യുന്ന നന്മ പറ്റാത്ത ഹൃദയമുള്ളവനാണ്. തഖിയുൻ, അല്ലാഹുവിനെ പേടിക്കുന്നവനാണ്, ഭക്തിയുള്ളവനാണ്. അവന് കരീമുൻ അലല്ലാഹ്, അവൻ ഔദാര്യം കാണിക്കുന്നവനാണ്. അവനോട് അല്ലാഹുവിനും വല്ലാത്ത സ്നേഹവും ആദരവും ഉള്ളവനാണ്. എന്നാൽ രണ്ടാമത്തെ മനുഷ്യനോ ഫാജിറുൻ ശഖിയുൻ ലഈമുൻ അലല്ലാഹ്, അവൻ ഫാജിറാണ്, തമ്മാടിയാണ്. ശഖിയുൻ, അവൻ പരാജിതനാണ്, അവൻ അല്ലാഹുവിന്റെ അടുക്കൽ ഒരു വിലയുമില്ല. ഹയ്യുൻ അലല്ലാഹ്, അവൻ നിന്ദ്യനാണ്, നിസ്സാരനാണ്, റബ്ബിൽ അവനു ഒരു വിലയുമില്ലാത്തവനാണ്. നാം ഉൾക്കൊള്ളേണ്ടത് ഏത് വിഭാഗത്തിലാണ്? ബറുൻ തഖിയുൻ, ബറുൻ തഖിയുൻ കരീമുൻ അലല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, വന്നാസു ബനു ആദം, ജനങ്ങളൊക്കെ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മക്കളാണ്. വഖലഖല്ലാഹു ആദമ മിൻ തുറാബ്, ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ മണ്ണിൽ നിന്ന് പടച്ചതാണ്. നിങ്ങളെല്ലാം ഒരേ ഉപ്പയുടെ മക്കളാണ്, അതുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കലാപം ഉണ്ടാക്കാൻ പാടില്ല, നിങ്ങൾ ദേശമടിസ്ഥാനത്തിൽ കലാപം ഉണ്ടാക്കാൻ പാടില്ല, നിങ്ങൾ കുടുംബം നോക്കി ആക്രമിക്കാൻ പാടില്ല. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വഉൻസാ വജഅൽനാകും ശുഅബം വഖബായില ലിതഅറഫു ഇന്നാ അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളാക്കിയത്, നിങ്ങളെ വ്യത്യസ്ത ചേരികളാക്കി തിരിച്ചത്, ഇതൊന്നും പരസ്പരം പോരടിക്കാനല്ല, ഇതൊന്നും പരസ്പരം അക്രമിക്കാനല്ല, തിരിച്ചറിവിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ വ്യത്യസ്ത ദേശക്കാരാക്കിയത്, നിങ്ങളെ വ്യത്യസ്ത തറവാടുകാരാക്കിയത്. ഇനി തറവാടിന്റെ പേരിൽ അക്രമിക്കാൻ പാടില്ല. മറ്റുള്ളവന്റെ അവകാശം ഹോമിച്ച് കളയുന്ന ശൈലി, അത് ജാഹിലിയത്തിന്റെ ധിക്കാരത്തിന്റെ സ്വഭാവമാണ്. അത് പാടില്ല എന്ന് മക്കം ഫത്ഹിൽ വെച്ച് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് മനുഷ്യൻ വഴിവിട്ട് സഞ്ചരിക്കുന്നവനാകരുത്, ധിക്കാരം കാണിക്കുന്നവനാകരുത്. ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന റബ്ബുണ്ടാകുമ്പോ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്, എത്ര കൃത്യമായാണ് മനുഷ്യന്റെ തോന്നിവാസത്തെക്കുറിച്ചും മനുഷ്യൻ നന്ദികേട് കാണിക്കുന്നതിനെ കുറിച്ചും മൃഗങ്ങളെ സാക്ഷി നിർത്തിയിട്ടല്ലേ റബ്ബ് പറഞ്ഞത്? അതാ യജമാനെന്നു വേണ്ടി പടക്കളത്തിലേക്ക് പുറപ്പെടാൻ അവിടെ പൊടിപറത്തി അതാ ഷഹീദാകാൻ, അതായത് തന്റെ ശിരസ് ആ പടക്കളത്തിൽ അടർന്നു വീണാലും, അവിടെ ഞാൻ മരിക്കേണ്ടി വന്നാലും, എന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും, എന്റെ യജമാനന് വേണ്ടി പടക്കളത്തിലേക്ക് പോകാൻ സുബഹിക്ക് രാവിലെ തന്നെ റെഡിയായി നിൽക്കുന്ന കുതിരയെ പിടിച്ചല്ലേ റബ്ബ് സത്യം ചെയ്തത്? ഈ യജമാനനോട് ഈ മൃഗം കാണിക്കുന്ന സ്നേഹമെത്രയാണ്? ഈ യജമാനനോട് ഈ മൃഗം കാണിക്കുന്ന വാത്സല്യം എത്രയാണ്? അതാ തൊഴുത്തു കൊടുത്തതിന്റെ കാരണം കൊണ്ട്, ഭക്ഷിക്കാൻ ഭക്ഷണം കൊടുത്ത കാരണം കൊണ്ട് ആ മൃഗം ഈ യജമാനന്റെ മുമ്പിൽ കാണിക്കുന്ന വിനയവും താഴ്മയും എത്രയാണ്? പക്ഷേ മനുഷ്യന് അത് ഇല്ലാതെ പോയി, മനുഷ്യൻ ധിക്കാരിയായി പോയി. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്,
മനുഷ്യൻ അവന്റെ യജമാനനോട് നന്ദി കേട് കാണിക്കുന്നവനായി. റഹ്മാനായ റബ്ബ് നമ്മെ അതിൽ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ഒന്നുകൂടി പറയട്ടെ മുഅ്മിനീങ്ങളെ, എന്നാൽ മനുഷ്യന്റെ ധിക്കാരം അവസാനിക്കണോ? മനുഷ്യന്റെ തോന്നിവാസം അവസാനിക്കണോ? അവൻ ചെയ്യേണ്ടത് ഒന്നു മാത്രമാണ്, അവൻ വന്ന വഴിയൊന്ന് പരിശോധിക്കലാണ്, ഇനി എവിടേക്കാണ് അവൻ പോകേണ്ടത് എന്നൊന്ന് പരിശോധിക്കലാണ്. അത് രണ്ടും സൂറത്തുൽ അലഖിൽ തന്നെ കൃത്യമായി റബ്ബ് പരാമർശിക്കുകയാണ്. അവൻ വന്ന വഴി അതാ ഒന്നുമല്ലാതിരുന്ന അലഖിൽ നിന്ന്, ആരും വെറുക്കുന്ന അറക്കുന്ന ശുക്ലത്തിൽ നിന്നല്ലേ അവൻ വന്നത്? അവൻ അതിൽ നിന്ന് റബ്ബ് ഇങ്ങനെ പരിപാലിച്ചു കൊണ്ടുവന്നതല്ലേ? അവന് കിബറ് നടിക്കാൻ അധികാരമില്ല. അവൻ വന്ന വഴിയൊന്ന് പരിശോധിച്ചാൽ ഹുങ്കും അഹങ്കാരവും അവന് വരികയില്ല. ഇനി അവൻ പോകേണ്ടത് ഇവിടേക്കാണ്. ഇന്ന ഇലാ റബ്ബിക്കറുജഅ, ഇന്ന ഇലാ റബ്ബിക്കറുജഅ. അതല്ലേ അടുത്ത ആയത്ത്, മടങ്ങാനുള്ളത് റബ്ബിലേക്കാണ്, മടക്കം റബ്ബിലേക്കാണ്. മരണമുണ്ട്, ഖബറുണ്ട്, മഹ്ശറയുണ്ട്, ഹിസാബുണ്ട്, നരകമുണ്ട്, വിചാരണയുണ്ട്, ഖബറിൽ ചോദ്യമുണ്ട്, എത്രയോ ഘട്ടങ്ങളുണ്ട്. ഇതൊക്കെ അറിയുന്ന മനുഷ്യൻ അഇദ്ദ ലിസ്സുആലി ജവാബാ, ഫുലൈല് തങ്ങൾ പറഞ്ഞതുപോലെ നാളെ റബ്ബിന്റെ കോടതിയിൽ എത്തുമെന്ന് നിനക്ക് അറിയുമല്ലോ, നിനക്ക് 60 വയസ്സായില്ലേ, മരണമുണ്ടെന്ന് അറിയുമല്ലോ, റബ്ബിന്റെ കോടതിയിൽ ചൊല്ലുമെന്ന് അറിയുമല്ലോ, ചോദ്യമുണ്ടെന്ന് അറിയുമല്ലോ. അഇദ്ദ ലിസ്സുആലി ജവാബാ, ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി ആൻസർ ചെയ്യാൻ വല്ല മരുന്നുമുണ്ടോ? ഇന്ന ഇലാ റബ്ബിക്കറുജഅ, രക്ഷപ്പെടാൻ കഴിയുക ില്ല, ഓടിയൊളിക്കാൻ കഴിയുകയില്ല. നമ്മുടെ മരണമല്ല നന്നാക്കി തരട്ടെ. സജീവ പ്രവർത്തകനായിരുന്ന മുസ്ലിം ജമാഅത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ഉമർ ഹാജിയാണ് മക്കയിൽ വെച്ച് മരണപ്പെട്ടത്. അങ്ങനെ ഒരുപാട് പ്രവർത്തകർ മരണപ്പെട്ടു പോയി. റഹ്മാനായ റബ്ബ് അവരുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ, അവരുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ. ഇവരുടെ ഭാര്യ എടുത്ത് മരണപ്പെട്ടു. റഹ്മാനായ റബ്ബ് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ, മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്ന വല്ല തെറ്റുകുറ്റങ്ങളും എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ഈ സദസ്സിൻ്റെയും ഈ ദിവസങ്ങളുടെയും ഈ പത്തിൻ്റെയും വറക്കത്തുകൊണ്ട് ആ മഹത്